ലെറ്റർ ഏതാണ്? എല്ലാം ശ്രദ്ധിക്കുക. ക്യാപിറ്റൽ ലെറ്റർ എ, സ്മോൾ ലെറ്റർ എ. എ ലെറ്ററിന്റെ സൗണ്ട് എന്താണ്? ആ ആ. എന്താണ്? അ ആ ആ. ആപ്പിൾ. ആ ആ ആപ്പിൾ. നെക്സ്റ്റ് ലെറ്റർ ബി. നെക്സ്റ്റ് ലെറ്റർ ബി. ബിന്റെ സൗണ്ട് ബ്. ക്യാപിറ്റൽ ലെറ്റർ ബി, സ്മോൾ ലെറ്റർ ബി. ബ് ബ് ബോൾ. ബ് ബ് ബോൾ. നെക്സ്റ്റ് ലെറ്റർ സി. നെക്സ്റ്റ് ലെറ്റർ സി. ഖ് ഖ് ക്ലോക്ക്. ഖ് ഖ് ക്ലോക്ക്. നെക്സ്റ്റ് ലെറ്റർ ഡി. ഡിന്റെ സൗണ്ട് ഡ്. ക്യാപിറ്റൽ ലെറ്റർ ഡി, സ്മോൾ ലെറ്റർ ഡി. ഡ് ഡ് ഡോഗ്. ഡ് ഡ് ഡോഗ്. നെക്സ്റ്റ് ലെറ്റർ ഇ. നെക്സ്റ്റ് ലെറ്റർ ഇ. ക്യാപിറ്റൽ ലെറ്റർ ഇ, സ്മോൾ ലെറ്റർ ഇ. ഇന്റെ സൗണ്ട് എ. എ എലിഫന്റ്. എ എ എലിഫന്റ്. നെക്സ്റ്റ് ലെറ്റർ എഫ്. എഫിന്റെ സൗണ്ട് ഫ്. ക്യാപിറ്റൽ ലെറ്റർ എഫ്, സ്മോൾ ലെറ്റർ എഫ്. ഫ് ഫ് ഫിഷ്. ഫ് ഫ് ഫിഷ്. നെക്സ്റ്റ് ലെറ്റർ ജി. ജിന്റെ സൗണ്ട് എന്താണ്? ഗ. ഗ ഗ ഗോട്ട്. ഗ ഗ ഗോട്ട്. അപ്പൊ ഏതൊക്കെ സൗണ്ടാണ് നമ്മൾ ഇന്ന് പഠിച്ചത്? എ, ബി, സി, ഡി, ഇ, എഫ്, ജി. എന്റെ സൗണ്ട് അ. ബിന്റെ സൗണ്ട് ബ്. സിന്റെ സൗണ്ട് ഖ്. ഡിന്റെ സൗണ്ട് ഡ്. ഇന്റെ സൗണ്ട് എ. എഫിന്റെ സൗണ്ട് ഫ്. ജിന്റെ സൗണ്ട് ഗ. എല്ലാരും റെഡി അല്ലേ?